ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് ഒരു ക്യൂട്ട് ഫ്ലോറൽ ഡ്രസ് ഫ്രം ഷീൻ. ഇറ്റ് വാസ് സോഫ്റ്റ് ഫ്ലോയിങ് ഫ്ലോറൽ ഡ്രസ് വിത്ത് ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സ്, വെരി കംഫർട്ടബിൾ ആൻഡ് പെർഫെക്റ്റ് ഫോർ സമ്മർ. ഇത് നല്ല ലൈറ്റ് ഫാബ്രിക് ആണ് ആൻഡ് ദി കളർ കോമ്പിനേഷൻ is so pretty. I choose a loose hairstyle. ഇത് വളരെ വേവി ആയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. Did you like it? Comment below.